Hello, welcome to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഒരു കമ്പ്യൂട്ടർ അപ്ഗ്രേഡ് ചെയ്യാൻ പോവാണ്. സോറി, ഇത് താരിഖാണ്. ഈസ് മൈ സെക്കൻഡ് സൺ. അപ്പം ഈ നമ്മുടെ കമ്പ്യൂട്ടർ ഇപ്പം 3 വർഷമായി അസംബിൾ ചെയ്തിട്ട് നമ്മൾ സ്വന്തമായിട്ട് അസംബിൾ ചെയ്ത കമ്പ്യൂട്ടറാണ്. ഈ പാർട്സ് ഇവിടുന്ന് ലോക്കലിയും ആമസോണും ഓൺലൈനൊക്കെ വാങ്ങിച്ച് അസംബിൾ ചെയ്ത ഒരു കമ്പ്യൂട്ടറാണ്. ഇതിനകത്ത് എന്തൊക്കെയാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്? എൻ്റെ പ്രോസസ്സർ എന്താണ്? i5 7th gen i5 4 core അല്ലേ, 4 core CPU ആൻഡ് 8GB ഒരു സ്ലോട്ട് 8GB റാം ഉണ്ട്. പിന്നെ എൻ്റെ ഗ്രാഫിക്സ് കാർഡ് 750i അല്ലേ, GTX 750 Ti ആൻഡ് വേറെന്താ, പിന്നെ 2 SSD ഹാർഡ് ഡിസ്ക് ഉണ്ട്. സോ ഇത് കൂടുതൽ നമ്മൾ യൂസ് ചെയ്തത് വീട്ടിലുള്ള എല്ലാവരും, അതായത് നമ്മൾ 4 പേരുണ്ട്. അപ്പം ബ്രൗസിങ്, ഓൺലൈൻ ഓൺലൈൻ ആക്ടിവിറ്റീസ്, പിന്നെ പിള്ളേർ ഗെയിംസ് കളിക്കും. കുറേ എന്തൊക്കെ ഗെയിംസ് കളിക്കുന്നത്? ഓക്കെ, ഒരു സെക്കൻഡ്. അപ്പോൾ സോറി, ഒരു കോൾ വന്നു. കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത് ബേസിക്കലി നമ്മൾ എല്ലാ ഇൻ്റർനെറ്റ് നമ്മൾ ഓൺലൈൻ ഷോപ്പിംഗ്, ബാങ്കിങ്, എല്ലാത്തിനും ബ്രൗസർ ബേസ്ഡ് കാര്യങ്ങൾ. പിന്നെ ഗെയിംസ് പിള്ളേർ കളിക്കുന്നത് എന്തൊക്കെയാണ് കളിക്കുന്നത്? Just Cause 3 പിന്നെ ഓക്കെ. ഈ ആൾക്കാരെ വെടിവെച്ച് കൊല്ലുന്ന ഗെയിംസ് ഒക്കെ കുറേ അല്ലേ? മറ്റേ പബ് ഉണ്ടോ? പബ് സംസാരിക്കുക അതൊന്നുമില്ല, അങ്ങനത്തെ ചീത്ത സ്വഭാവമൊന്നുമില്ല. അപ്പം ഗെയിംസ് കളിക്കാനും അതിനൊക്കെ. അപ്പോൾ ഇവർ പറയുന്നത് ഫ്രെയിം റേറ്റ് കുറവാണ് എന്നൊക്കെയാണ് പറയുന്നത്, എനിക്കറിയത്തില്ല. അപ്പം അല്ല, ഫ്രെയിം റേറ്റ് കുറവാണ്. അപ്പോൾ എനിവേ, ഈ അടുത്തായിട്ട് ഇത് അപ്ഗ്രേഡ് ചെയ്യാനുള്ള മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ, ഇത് നമ്മളുടെ മോണിറ്റർ, ഇപ്പോൾ ഉള്ള മോണിറ്റർ കേടായിപ്പോയി. അപ്പോൾ എന്തായാലും ഒരു പുതിയ മോണിറ്റർ വാങ്ങേണ്ട ഒരു സാഹചര്യമായി. അപ്പോൾ ഞാൻ എബ്രോഡ് പോയപ്പോൾ, ഈ അടുത്തായിട്ട് എബ്രോഡ് പോയപ്പം ഒരു US ഒരു 4K മോണിറ്റർ വാങ്ങാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അതായത് ആമസോൺ പ്രൈം സെയിൽ ഉണ്ടായിരുന്നു അവിടെ നിന്ന്. അപ്പം ഒരു കുറഞ്ഞ വിലയ്ക്ക് ഒരു 4K മോണിറ്റർ 28 ഇഞ്ച് ഏസർ മോണിറ്റർ വാങ്ങാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അതിൻ്റെ ഫോട്ടോ ഞാനിവിടെ കാണിക്കാം. അപ്പം 4K മോണിറ്റർ വാങ്ങിച്ച് ഇവിടെ വന്ന് ഇതിനകത്ത് കുത്തിയപ്പം ബേസിക്കലി കമ്പ്യൂട്ടറിൻ്റെ പെർഫോമൻസ് വാസ് നോട്ട് കീപ്പിംഗ് അപ്പ് വിത്ത് ദി 4K മോണിറ്റർ. അപ്പോൾ അത് കാരണമായിട്ട് നമുക്ക് സോ വി കൈൻഡ് ഓഫ് ഡിസൈഡഡ് മേ ബി ഇറ്റ് ഇസ് ടൈം. പിള്ളേരും പറയുന്നു അതിൻ്റെ എന്തോ ഫ്രെയിം റേറ്റ് കുറവാണെന്നോ, ഗെയിംസ് കളിക്കാനായിട്ട് ഇപ്പോഴത്തെ എന്തോ 750 Ti പോരാ എന്നൊക്കെ പറയുന്നു. അപ്പം പിന്നെ വിചാരിച്ചു എല്ലാം കൂടെ കാരണം പിന്നെ അപ്ഗ്രേഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ റിസർച്ച് ചെയ്തപ്പം ഈ ഏസർ മോണിറ്ററിനകത്തുള്ള ഒരു ഫീച്ചർ എന്ന് വെച്ചാൽ, അത് ഫ്രീ സിങ്ക് എന്ന് പറഞ്ഞിട്ടൊരു ടെക്നോളജി അത് ഉപയോഗിക്കുന്നുണ്ട്. അതായത് AMD കമ്പാറ്റബിൾ AMD ടെക്നോളജിയാണ് ഈ ഫ്രീ സിങ്ക് എന്ന് പറയുന്നത്. അതായത് ഗ്രാഫിക്സ് കാർഡും മോണിറ്ററും തമ്മിലുള്ള റിഫ്രഷ് റേറ്റ് അത് ഓട്ടോമാറ്റിക്കലി അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് സിങ്ക് ചെയ്യും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല, ഇത് പുതിയൊരു വിവരമാണ്. അപ്പം ഫ്രീ സിങ്ക് ഉള്ള ഒരു ഗ്രാഫിക്സ് കാർഡും കൂടെ വാങ്ങാമെന്നുള്ളൊരു ഐഡിയയിൽ നമ്മൾ റിസർച്ച് ചെയ്തപ്പം AMD, അപ്പോൾ മോണിറ്ററിന് കമ്പാറ്റബിൾ ആയിട്ടുള്ള ഒരു ഗ്രാഫിക്സ് കാർഡ് നോക്കിയപ്പം, കമ്പാറ്റബിൾ എന്ന് വെച്ചാൽ NVIDIA ഗ്രാഫിക്സ് കാർഡും കമ്പാറ്റബിൾ ആയിരുന്നു. പക്ഷേ ഇതിനകത്ത് ഫ്രീ സിങ്ക് എന്നുള്ള ഒരു ഇതും കൂടെ നമ്മൾ നോക്കിയപ്പം Radeon AMD ടെക്നോളജി സപ്പോർട്ട് ചെയ്യുന്ന Radeon ഗ്രാഫിക്സ് കാർഡായിരുന്നു. അപ്പോൾ നമ്മൾ RX 570 എന്ന് പറഞ്ഞിട്ടൊരു ഗ്രാഫിക്സ് കാർഡാണ് ഡിസൈഡ് ചെയ്തത്. ഇത് ഇവിടെ ലോക്കലി കൊച്ചിയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. അറൗണ്ട് 10,000 റുപ്പീസായി ഈ കാർഡിന്. അപ്പോൾ ഈ കാർഡ് വാങ്ങിച്ചപ്പം നമ്മുടെ ഓൾറെഡി എക്സിസ്റ്റിംഗ് പവർ സപ്ലൈ എന്ന് പറയുന്നത് ഒരു 350 വാട്ട്സിൻ്റെ ഒരു പവർ സപ്ലൈ. അത് ഏതാ, കൂൾ മാസ്റ്റർ അല്ലേ? കൂൾ മാസ്റ്ററിൻ്റെ 350 വാട്ട്സ് പവർ സപ്ലൈ. ഇത് 3 വർഷം മുമ്പ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇപ്പം 350 വാട്ട്സിൻ്റെ ഇല്ല, 400 ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഈ ഗ്രാഫിക്സ് കാർഡ് റൺ ചെയ്യണമെങ്കിൽ മിനിമം 500 വാട്ട്സിൻ്റെ പവർ സപ്ലൈ വേണം. അപ്പം പവർ സപ്ലൈയും കൂടെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കൂൾ മാസ്റ്ററിൻ്റെ 550 വാട്ട്സ് പവർ സപ്ലൈ വാങ്ങി. അതിന് 3000 സംതിങ് രൂപയായിരുന്നു, 3500 അങ്ങനെ എന്തോ ഒരു പ്രൈസ് ആയിരുന്നു. അതും ഇവിടെ ലോക്കലി കൊച്ചിയിൽ നിന്നാണ് വാങ്ങിയത്. ഇതാണ് കൂൾ മാസ്റ്റർ
MW550. ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യും. പിന്നെ അത് കൂടാതെ ഓൾറെഡി എക്സിസ്റ്റിംഗ് 8GB റാം ആയിരുന്നു, അത് നമ്മളൊരു 8GB റാം സ്റ്റിക്കും കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. മറ്റേ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അഡോബി പ്രീമിയർ പ്രോ വെച്ചിട്ട് കുറച്ച് വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ 4K വീഡിയോ എഡിറ്റ് ചെയ്യാനും അങ്ങനത്തെയൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ ഉപയോഗിക്കാം എന്നൊക്കെ ഉള്ളൊരു പ്ലാനിലാണ് ഇത് ചെയ്യുന്നത്. ഇപ്പം എല്ലാം കൂടെ ആകെ മൊത്തം ഒരു നല്ലൊരു ചിലവായിട്ടുണ്ട് ഇതിന്. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കമ്പ്യൂട്ടർ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നു. എന്നിട്ട് അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് വേണമെങ്കിൽ കുറച്ച് ഗെയിംസൊക്കെ എങ്ങനെ പെർഫോം ചെയ്യുന്നു, അതിൻ്റെ റെസൊല്യൂഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ നിങ്ങളെ അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം അതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. വി ആർ ഗോയിങ് ടു അസംബിൾ ദ കമ്പ്യൂട്ടർ. ഇതാണ് കമ്പ്യൂട്ടർ, അസംബിൾ ചെയ്തിട്ടുള്ള കമ്പ്യൂട്ടർ. നേരെ വെച്ചാൽ ഇതേത് കേസ് ഏതാ? ഇതാണ് കോർ i5 കമ്പ്യൂട്ടർ. ഇതാണ് നമ്മൾ റീപ്ലേസ് ചെയ്യാൻ പോകുന്ന TI 750 Ti ഗ്രാഫിക്സ് കാർഡ്. ഇതാണ് റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഇതിനകത്തുള്ളത് ഒരു കൂൾ മാസ്റ്റർ 350 ആണ്. ഇത് മാറ്റിയിട്ട് കൂൾ മാസ്റ്റർ 550 ഇടാൻ പോകുന്നു. അപ്പോൾ ഇത് ചെയ്യണമെങ്കിൽ ഇതെല്ലാം അഴിച്ച് മാറ്റണം. അതിപ്പം ഈ വയറിങ് എല്ലാം അഴിച്ച് മാറ്റി റീവയർ ചെയ്യണം. മദർ ബോർഡിലോട്ടുള്ള വയറും ഗ്രാഫിക്സ് കാർഡ് മാറ്റണം. അപ്പോൾ ഇതൊരു 10-15 മിനിറ്റിൻ്റെ പണി കാണും. അപ്പോൾ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. Last night we had something. Tonight I'll be guessing, but I don't really have a case. You don't have to mention, you just like their attention. It's written all over your face. I don't wanna play the quiet type when I'm near you, reading old messages on my phone every time I see you. Tell me, is this part of an act just to keep your image intact? ഇതാണ് ആസൂസിൻ്റെ 750 Ti. 3 വർഷം ഉപയോഗിച്ചു. നല്ല ഒരു ഗ്രാഫിക്സ് കാർഡായിരുന്നു. ഇപ്പോൾ ഇത് മാറ്റാനുള്ള കാര്യം 4K മോണിറ്റർ കുറച്ചും കൂടെ ബെറ്ററായിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, പിന്നെ കുറച്ചും കൂടെ ഫ്രെയിം റേറ്റ്, ഗെയിംസിനൊക്കെ ഫ്രെയിം റേറ്റ് ബെറ്റർ ആക്കാനും ഒക്കെ ആണ് ഇപ്പോൾ നമ്മൾ ഇത് അപ്ഗ്രേഡ് ചെയ്യുന്നത്. X570 അതിൻ്റെ അൺബോക്സിംഗ് ആണ്. ഇത് കട്ട് ചെയ്താൽ ഓക്കെ, അടിപൊളി. CD ഉണ്ട്. പോയിട്ടുണ്ട്. ഇങ്ങനെ ഫാനൊക്കെ ഉണ്ട്. നല്ല കാറ്റ് കൊള്ളാം അതൊക്കെ വെച്ചിട്ട്. ഈ DP എന്ന് പറയുന്നത് എന്താണ്? ഡിസ്പ്ലേ പോർട്ട്. അപ്പം 3 ഡിസ്പ്ലേ പോർട്ട്, ഒരു HDMI പോർട്ട്, പിന്നെ ഒരു DVI പോർട്ട് ഉണ്ട് അതിനകത്ത്. ഇതൊരു 4GB അല്ലേ? സോ ഇതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട് മിനിമം 450 വാട്ട്സിൻ്റെ പവർ സപ്ലൈ വേണമെന്ന് എഴുതിയിട്ടുണ്ട്. മിനിമം 4GB ഓഫ് സിസ്റ്റം മെമ്മറി is recommended. 8GB is recommended. So we are putting 16GB. Supported operating systems include Linux, Windows 7 and 10, and 64-bit operating system is required. I'm not gonna defend my beating heart. Defend my beating heart. You knocked on my window and slept on my pillow, then said you had found your place. Not sure if I want this. You don't think that I notice. This isn't like
അപ്പോൾ താരിക്ക് ട്യൂഷനാണെന്ന് പറഞ്ഞുകൊണ്ട് പോയി. അപ്പം ബാക്കിയുള്ള പണിയെല്ലാം ഞാൻ തന്നെ ചെയ്തു. സോ ബേസിക്കലി പവർ സപ്ലൈ മാറ്റി, ഗ്രാഫിക്സ് കാർഡ് വെച്ചു, പുതിയ മെമ്മറി കാർഡ് വെച്ചു, പിന്നെ ഈ വയറിംഗ് എല്ലാം ഒന്നും കൂടെ ഒന്ന് ഒതുക്കി വെച്ചു. സോ ഇനിയിപ്പം ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇത് പവർ സപ്ലൈ കുത്തി നോക്കുക. ചെറിയൊരു പ്രശ്നമുണ്ട്. മോണിറ്റർ ഫിറ്റ് ചെയ്തിട്ട് പവർ ഓൺ ചെയ്തിട്ട് മോണിറ്ററിന് സിഗ്നൽ കിട്ടുന്നില്ല. അപ്പോൾ അത് എന്താണ് സംഭവം എന്നുള്ളത് കണ്ടുപിടിക്കണം. മേ ബി ഗ്രാഫിക്സ് കാർഡ് കറക്റ്റായിട്ട് സീറ്റ് ആവാത്തതെന്നോ. ഗ്രാഫിക്സ് കാർഡിൻ്റെ ലൈറ്റെല്ലാം കത്തുന്നുണ്ട്, ഫാനൊക്കെ കറങ്ങുന്നുണ്ട്, പക്ഷേ സിഗ്നൽ മോണിറ്ററിൽ വരുന്നില്ല. അപ്പം എന്താണ് സംഭവം എന്നുള്ളത് കണ്ടുപിടിക്കണം. അപ്പം ഞാൻ വേറൊരു പഴയ മോണിറ്റർ മദർ ബോർഡിൻ്റെ VGA പോർട്ടിൽ കണക്ട് ചെയ്ത് നോക്കിയിട്ട് ഈ മോണിറ്ററിന് VGA പോർട്ടില്ല. ഈ മോണിറ്ററിന് VGA ഇൻപുട്ടില്ല. HDMI DP അങ്ങനത്തെ പുതിയ പുതിയ സംഭവങ്ങളേ ഉള്ളൂ. വേറൊരു പഴയ മോണിറ്റർ എടുത്തിട്ട് മദർ ബോർഡിൻ്റെ VGAയിൽ കണക്ട് ചെയ്തിട്ട് അതിനകത്ത് ഇനി എന്തെങ്കിലും ബയോ സെറ്റിങ്സ് എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ ഒന്ന് നോക്കിയിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യാൻ വിചാരിക്കുന്നു. അങ്ങനെ കുറേ സമയം പോയി. അതായത് മദർ ബോർഡിനകത്ത് ഒരു കേബിൾ, ഒരു 80X കേബിൾ എന്ന് പറഞ്ഞിട്ടൊരു 4-pin കേബിൾ ഉണ്ടായിരുന്നു, അത് കണക്ട് ചെയ്തില്ല. അത് കണക്ട് ചെയ്യാത്തതുകൊണ്ട് കുറേ സമയം അങ്ങനെ പോയി. ഇനി താരിക്ക് ട്യൂഷൻ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഓണാക്കി നോക്കാം വർക്ക് ചെയ്യുമെന്ന്. ബൂട്ടായി. ഇനിയിപ്പോൾ ഡ്രൈവേഴ്സ് ഇൻസ്റ്റാൾ ചെയ്യണം. ഡ്രൈവേഴ്സ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് സെറ്റപ്പ് ആവും. അപ്പം ഡ്രൈവേഴ്സൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. 4K ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതൊരു 4K വീഡിയോ ആണ് ഇതിനകത്ത് പ്ലേ ചെയ്യുന്നത്. അപ്പം എല്ലാം സക്സസ്ഫുള്ളാണ്. ഇൻസ്റ്റലേഷൻ സക്സസ്ഫുള്ളാണ്. മെമ്മറി 16 GB കാണിക്കുന്നുണ്ട്. എവറിത്തിങ് സക്സസ്ഫുൾ ഉണ്ടാവും. ഇനിയിപ്പോൾ കുറച്ച് ഗെയിംസൊക്കെ പ്ലേ ചെയ്ത് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. എങ്ങനെയാണ് ഇത് വർക്കൗട്ട് ചെയ്യുന്നത്, ഗെയിംസിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. സോ യു ക്യാൻ ചെക്ക് ദാറ്റ് ഔട്ട്. Whoa. Will I
ain't got the will to live. Forever young, or am I faking? On the tip of my tongue, there's a sarcasm